അന്തിക്കടപ്പുറത്തോരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തിരകളല്ല. ഇത് കാണുമ്പോൾ തെങ്ങ് കയറാൻ തോന്നുന്നുണ്ടോ? പക്ഷേ കാണുന്നത്ര നിസ്സാരമല്ല ഇത്. ജോലിയുടെ വിരസത മാറ്റാൻ തൊഴിലിനോടൊപ്പം സംഗീതത്തെ കൂടെ കൂട്ടിയ ഇരിട്ടിക്കാരുടെ സ്വന്തം ബിനീഷേട്ടനാണ് നമ്മോടൊപ്പം ഉള്ളത്. ചേട്ടൻ ഇരിട്ടിയിൽ എവിടെയാണ്? ഞാൻ ഇരിട്ടിയിൽ കോളിക്കടവാണ് എൻ്റെ വീട്. ഇരിട്ടിക്കുന്ന 3 കിലോമീറ്റർ. അപ്പോൾ സംഗീതം മുന്നേ പഠിച്ചിട്ടുണ്ടോ? സംഗീതം ഞാൻ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല. പണ്ടുപോലെ കേട്ട് പഠിച്ചതാണ്. പാട്ട്, ടേപ്പ് റെക്കോർഡറും അങ്ങനെയൊക്കെ കേട്ട് പഠിച്ചതാണ്. ഇങ്ങനെ ഒത്തിരി കാലമായിട്ട് ഇങ്ങനെ തൊഴിലിനോടൊപ്പം ഇങ്ങനെ പാട്ടുപാടി തൻ്റെ വിരസത ഒഴിവാക്കുക, അങ്ങനെ ഒരു ശീലമായിരുന്നു അതോ? നമ്മൾ ചെത്ത് മേഖല എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളില്ലാത്ത സ്ഥലങ്ങളിലായിരിക്കും ചെത്തുണ്ടാവുക. അപ്പോൾ എന്തായാലും വെറുതെ ഇങ്ങനെ മലസത മാറ്റാൻ ഇങ്ങനെ പാട്ട് ചെറുപ്പം പോലെ പാടും. ചെത്ത് തുടങ്ങിയാന്ന് പോലെ അങ്ങനെ പാട്ട് പഠിച്ചില്ല. പക്ഷേ എങ്കിൽ പുറത്തേക്ക് പോയി പാടുന്നതും ഇല്ലായിരുന്നു. ഇപ്പം പുറത്ത് പരിപാടികൾ അവതരിപ്പിക്കാൻ തുടങ്ങി അല്ലേ? ഇപ്പം സ്റ്റേജുകളിൽ പാടാൻ അവസരം കിട്ടുന്നുണ്ട്. ഒരുപാട് അവസരം തരാറുണ്ട് ആൾക്കാർ. അതുപോലെ ഇപ്പോൾ അടുത്തൊരു പയ്യന്നൂർ SS ഓർക്കസ്ട്രേൻ്റെ ഒരു ട്രൂപ്പിലൊക്കെ പാടാൻ ഒരു അവസരം തന്നിട്ടുണ്ട്. നമ്മൾ ബിജു കിഷൻ എന്ന് പറഞ്ഞൊരു ഏട്ടൻ. അപ്പോൾ അവരെല്ലാം നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാട്ടുകാരത് നല്ല സപ്പോർട്ടുണ്ട്, സുഹൃത്തുക്കളെല്ലാം നല്ല സപ്പോർട്ടുണ്ട്. വെള്ളാരപ്പൂമരമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു ആലകളിൽ പാലമൃതാലകിട് ചുരന്നു. പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു ആലകളിൽ പാലമൃതാലകിട് ചുരന്നു. മാമ്പൂമണവും കുളിരും മാടി വിളിക്കേ കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു, കുങ്കുമമേറ്റു. മൈനാകപ്പൊന്മുടിയിൽ പൊന്നുരുകി തൂവിപ്പോയി വിഷുക്കണിക്കൊന്ന പോലും താലിപ്പൊൻ പൂവണിഞ്ഞു. തൂമഞ്ഞും പൊന്മുത്തായി പൂവെല്ലാം പൊൻപണമായി. മൈനാകപ്പൊന്മുടിയിൽ പൊന്നുരുകി തൂവിപ്പോയി. ചേങ്ങില താളത്തിൽ പൊന്നമ്പലമുണരുമ്പോൾ പാടാൻ മറന്നുറങ്ങും പൈങ്കിളിയും പാടിപ്പോയി. ചേങ്ങില താളത്തിൽ പൊന്നമ്പലമുണരുമ്പോൾ പാടാൻ മറന്നുറങ്ങും പൈങ്കിളിയും പാടിപ്പോയി. പൂവേ പൊലി പാടുന്നു, പൂവേ പൊലി പാടുന്നു, പൂങ്കുയിലും മാളോരും. ബിനീഷേട്ടന്റെ ഈ കഴിവുകൾ തൊഴിലിടങ്ങളിൽ മാത്രം ഒതുങ്ങാതെ വേദികളിൽ നിന്നും വേദികളിലേക്ക് ഉയരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം കൃഷ്ണേന്ദു, ട്രൂത്ത് വിഷൻ ന്യൂസ്, കേളകം.